ദേവാമൃതം. നമസ്കാരം. ബാഹ്യമായ സംഭവങ്ങൾ കൊണ്ട് മാത്രം സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നില്ല, അവയെ മനസ്സിൽ ഏറ്റുവാങ്ങി വ്യവഹരിക്കുമ്പോഴാണ് സുഖദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ മനസ്സിനെ അനുവദിക്കാതിരുന്നാൽ ഏതൊരവസ്ഥയിലും പരിഭ്രമിക്കാതെ ശാന്തമായി പ്രവർത്തിക്കാനാകും. ഈ ഓർമ്മപ്പെടുത്തലോടുകൂടി ദേവാമൃതത്തിൻ്റെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുകയായി. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ദേവാമൃതത്തിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ശ്രവിക്കാം ഗുരുസാഗരം, ശ്രീ സജീവ് കൃഷ്ണൻ്റെ വാക്കുകളിലൂടെ. സാഗരം, അറിവിൻ്റെ സാഗരം, ഗുരുസാഗരം. അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവലോകർക്കും നാഥനായ ശ്രീനാരായണ ഗുരുവിൻ്റെ ദിവ്യ സാന്നിധ്യം കൊണ്ട് പവിത്രമായ ഗുരുസാഗരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഈശാവാസ്യോപനിഷത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് കടന്നിരിക്കുന്നുവെന്ന് പറഞ്ഞു. ചെയ്യും കർമ്മങ്ങളെല്ലാം അറിഞ്ഞിടുന്ന ദേവ നീ, വഞ്ചനം ചെയ്യും മേനസ് ഞങ്ങളിൽ നിന്ന് മാറ്റുക. അങ്ങേക്ക് ഞങ്ങൾ ചെയ്യുന്നു നമോവാകം മഹത്തരം. പ്രകാശത്തെ ആശ്രയിക്കുവാൻ വേണ്ടിയിട്ട് ഈശാവാസ്യ ഉപനിഷത്ത് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. നാം സ്വയം പ്രകാശരൂപികളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രകാശത്തെ ആശ്രയിക്കുവിൻ. അതിൻ്റെ പ്രതീകമായ അഗ്നിയെ സമർപ്പിച്ചുകൊണ്ട്, അഗ്നിയെ സാക്ഷിയാക്കിക്കൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്യുവിൻ. നമുക്കറിയാം, നമ്മുടെ ഭാരതീയ പാരമ്പര്യമനുസരിച്ചിട്ട് നമ്മളെല്ലാത്തിനും അഗ്നിയെയാണ് സാക്ഷിയാക്കുന്നത്. അഗ്നി കൊണ്ടാണ് നമ്മൾ ആഹാരം പാകം ചെയ്യുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ അടുപ്പിൽ വിറക് വെച്ചിട്ടാണ് ഇത് എരിച്ച് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അഗ്നിക്ക് എന്ത് ചെയ്യുന്നു, അതിൽ നിന്ന് വേവിച്ച ഭക്ഷണത്തിൻ്റെ ഒരംശം ഈ അടുപ്പിൽ അഗ്നിക്ക് സമർപ്പിച്ചിട്ട് ആണ് ഇത് തിരികെ എടുക്കുന്നത്. അത് മറ്റൊന്നിനുമല്ല, താൻ ചെയ്യുന്നത് അഗ്നി സാക്ഷിയാക്കിക്കൊണ്ടാണ്, താൻ അനുഭവിക്കുന്നതിൻ്റെ ഒരു പങ്ക് അഗ്നിക്കും കൊടുക്കുന്നു. അഗ്നി ഇതെല്ലാം അറിയണം. എല്ലാ കർമ്മവും ഈ നമ്മെ നയിക്കുന്ന ബോധസ്വരൂപൻ അറിയണം. ബോധസ്വരൂപനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം നാം എല്ലാം ചെയ്യാൻ. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത്, ഉള്ളിലിരിക്കുന്ന മനസാക്ഷിയെ ഉണർത്തി വയ്ക്കുക, ഉള്ളിലിരിക്കുന്ന ബോധത്തെ ഉണർത്തി വയ്ക്കുക, എന്നിട്ട് അതിനോട് ചോദിക്കുക, ഇതാ ഇപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്താണ് ഇവിടെ പറയേണ്ടത്, എന്തിനാണ് നമുക്ക് ഗുരുസ്മരണ ഉണ്ടാവേണ്ടത്, എന്തിനാണ് നാം ഗുരുവിനെ പൂജിക്കേണ്ടത്, എന്തിനാണ് ഗുരുവിനെ ആരാധിക്കേണ്ടത്. ഗുരുവാണ് നമുക്ക് വഴി തെളിച്ചു തരുന്ന നമ്മുടെ ഉള്ളിലെ അഗ്നി. ഉള്ളിൽ നമുക്കറിയാവുന്ന ബോധസ്വരൂപം ഗുരുസ്വരൂപത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗുരുവിനെ നമസ്കരിക്കുന്നത് അഗ്നിയെ നമസ്കരിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ അഗ്നിയെ നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നത് ഗുരുവിനെ നമസ്കരിക്കാൻ പഠിപ്പിക്കുന്നത് പോലെയാണ്. നമുക്ക് ആശ്രയിക്കാവുന്ന ദൈവസ്വരൂപം ഗുരുവാണ്. യഥാർത്ഥത്തിലുള്ള ദൈവസ്വരൂപത്തിലേക്ക് നമുക്ക് അടുക്കാനായിട്ട് സാധിക്കില്ല ഈ പഞ്ചേന്ദ്രിയങ്ങളുമായിട്ട്. അതുകൊണ്ട് ഗുരുവിൽ ദൈവത്തെ കാണുക. ഗുരുവാണ് നമുക്ക് ദൈവം. ഈശാവാസ്യത്തിന് നാം ഇവിടെ പൂർണ്ണത പകരുകയാണ്. ഇത്രയും കാലം വളരെ നീണ്ട എപ്പിസോഡുകൾ കടന്നുപോയി ഈശാവാസ്യം. എല്ലാ എപ്പിസോഡും മുടങ്ങാതെ കേൾക്കാൻ സാധിച്ചവർക്ക് അതിൻ്റെ പുണ്യമുണ്ടാവും. അത് സാധിക്കാതെ പോയവർക്ക് ഇതിൻ്റെ യൂട്യൂബ് എപ്പിസോഡുകളൊക്കെ കാണാവുന്നതാണ്. എല്ലാവർക്കും ഈ യജ്ഞ സമാപനത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നമസ്കാരം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.